മോട്ടോർ വാഹന വകുപ്പിലെ രേഖകളും പണവും ഇടനിലക്കാരന്റെ കടയിൽ നിന്ന് പിടിച്ചെടുത്തു. കോഴിക്കോട് ചേവായൂർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന് മുന്നിലെ കടയിൽ നിന്നാണ് പണവും രേഖകളും കണ്ടെടുത്തത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് നേരിട്ടാണ് പരിശോധന നടത്തിയത്. ചേവായൂർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വിജിലൻസിനെ കൂട്ടിയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് പരിശോധനയ്ക്കെത്തിയത്. ചില ഉദ്യോഗസ്ഥരുടെ ഇടനിലക്കാരനായി ഗ്രൗണ്ടിന് മുന്നിലെ കടയുടമ പ്രവർത്തിക്കുന്നു എന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. 114 ആർസികൾ ഉൾപ്പെടെ 145 രേഖകൾ കണ്ടെടുത്തു. ഇതിൽ 21 പ്രധാന ഫയലുകളും ഉൾപ്പെടുന്നു. ഇവ ആർടിഒ ഓഫീസുകളിൽ മാത്രം സൂക്ഷിക്കേണ്ടവയാണ്. ഉദ്യോഗസ്ഥർ ഒപ്പിട്ട ഫയലുകളും ഇതിലുണ്ട്. 159,000 രൂപയും കണ്ടെടുത്തു. നമ്മൾ കുറേ ഉദ്യോഗസ്ഥരുടെ ഒപ്പിട്ട കുറേ കടലാസുകൾ കടയിൽ സീസ് ചെയ്തിട്ടുണ്ട്. കുറേ ക്യാഷ് സീസ് ചെയ്തിട്ടുണ്ട്. അത് വിജിലൻസ് ഏറെയും വേണ്ട നടപടി എടുക്കുന്നുണ്ട്. അതിന് അനുസൃതമായിട്ടുള്ള കർശനമായ നടപടി ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥരുടെ പേരിലുണ്ടാവും. ഒരു സംശയമുണ്ട്. അല്ല, അതൊന്നും ബന്ധമില്ല. ഇതിവിടെ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ട് ഞാൻ വന്ന് അന്വേഷിക്കുന്നതാണ്. അത് അന്വേഷണം. ഈ കടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു അന്വേഷിച്ചു. അത് അവിടെ കിട്ടിയിട്ടുണ്ട്. അതിന് നടപടിയാണെങ്കിൽ നടപടി എടുക്കുന്നത്. കടയുടമ റബി ചന്ദിനെതിരെ വിജിലൻസ് കേസെടുത്തു. കടയുടമയുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടങ്ങി. അഭിലാഷ് നായർ, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.